ഹരേ കൃഷ്ണ. ലീന കുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ അയോധ്യ പോവാൻ പറ്റിയില്ല മാതാജി. എന്താ പറ്റിയ? എയർപോർട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ആ ഫ്ലൈറ്റ് ലേറ്റ് എന്ന് കാണിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത്. ആദ്യം 7 മണിക്കായിരുന്നു പറഞ്ഞിരുന്നേ. അത് കഴിഞ്ഞ് 8:15 കാണിച്ച്, പിന്നെ 10:15, പിന്നെ അങ്ങനെ വന്നപ്പോൾ പറഞ്ഞ് അത് റിയാദിൽ നിന്ന് ദുരന്ത ഫ്ലൈറ്റ് ആണ്, അത് ഇതുവരെ അവിടെ നിന്ന് തിരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര വിഷമമായി പോയി. അത് കഴിഞ്ഞ് പിന്നെ 1:30 പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ നമുക്ക് കണക്റ്റഡ് ഫ്ലൈറ്റ് കിട്ടത്തുമില്ല. ആകെപ്പാടെ വിഷമിച്ച് പിന്നെ അത് കാരണം ക്യാൻസലാക്കി മാതാജി. പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം 5:30 അത് ഉറപ്പില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോകാനായിട്ട് കുറെ പേരുണ്ടായിരുന്നു അവിടെ എയർപോർട്ടിൽ. കുറെ സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വിഷമമായിപ്പോയി. അപ്പൊ നമുക്ക് തിരിച്ച് പൈസ കിട്ടിയോ? പൈസ തിരിച്ചു കിട്ടിയോ? പൈസ മോൻ എടുത്തപ്പോഴേ അങ്ങനൊരു ഓപ്ഷൻ വെച്ചായിരുന്നു എടുത്തത്. ഇൻ കേസ് നമുക്ക് ക്യാൻസൽ ആക്കണമെങ്കിൽ അഡീഷണൽ ഒരു 10 രൂപ അടച്ചായിരുന്നു. ആ 10 രൂപ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ടുള്ള പൈസ കിട്ടി മാതാജി. എല്ലാവർക്കും കിട്ടിയോ? എല്ലാവർക്കും കിട്ടി. അപ്പൊ ഇനി സമയമായില്ല അയോധ്യ. എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഞങ്ങള് വളരെ ഒത്തിരി ആശിച്ചു പോയതാ, പക്ഷെ പറ്റിയില്ല. പിന്നെ ഞങ്ങള് ഭഗവാൻ അവിടെ എത്തിക്കും മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഒക്കെ കയറി ഭഗവാനെയൊക്കെ കണ്ടു തൊഴുതു വിഷമിച്ച് അങ്ങനെ വരുന്നു. ഇവിടെ നിന്നായിരുന്നല്ലേ ഫ്ലൈറ്റ്? അവിടെ തിരുവനന്തപുരത്ത് നിന്നായിരുന്നു. നമുക്ക് അത് എറണാകുളത്ത് നിന്നായിരുന്നെങ്കിൽ വേറെ ഓപ്ഷനൊക്കെ കണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ഇല്ല. ഇൻഡിഗോവിന്റെ അവരിങ്ങനെയാന്ന് പറയുന്നത്. ഇവിടെ ഫ്ലൈറ്റ് മിക്കവാറും പറയുന്നു. പിന്നെ അത് നമുക്ക് എടുത്തപ്പോ ഹൈദരാബാദിലായിരുന്നു. നേരെ ഹൈദരാബാദ്, അവിടെ അയോധ്യയായിരുന്നു. പക്ഷെ പിന്നെ അവർ രണ്ടാമത് വൈകുന്നേരം വരുന്ന ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ഹൈദരാബാദ്, അവിടുത്തെ പിന്നെ അയോധ്യ. അങ്ങനെ ഒത്തിരി 10-17 മണിക്കൂർ നമുക്ക് പല 3 എയർപോർട്ടിലൂടെ ഇരിക്കേണ്ടി വരും. അപ്പൊ മോൻ പറഞ്ഞു നമ്മൾ ഒത്തിരി ടയർഡാവും, വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ചു പോയിരുന്നു മാതാജി. വിഷമം കൊണ്ട് എനിക്ക് ഞാൻ പിന്നെ അതുകൊണ്ടൊന്നും പറയാൻ സമയമായിട്ടായിരിക്കും. ഡൽഹി പോയിട്ട് പോകാൻ തോന്നുന്നു. ഞങ്ങള് ഡൽഹി വഴിയാണ് പോയത്. ഡൽഹി വഴിയുള്ള വരത്തില്ലായിരുന്നു. ഡൽഹിയിലാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലാതെ പോകാൻ പറ്റും. പോകാൻ മാതാജി. ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പൊ സമയമായില്ലായിരിക്കും. അത് തന്നെ. അങ്ങനെ ഞാൻ ചിലപ്പോ എന്തെങ്കിലും പ്രണാമം. നമോ ഭഗവതേ വാസുദേവായ. നാരായണൻ നമസ്കരിക്കാം. നരോത്തമൻ ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേ സഭദ്രേശോ ഭാഗവത സേവയാം. ഭഗവതി ഉത്തമശ്ലോകേ ശക്തം ഭവതി നൈഷ്ഠികേന. പാചാലം പങ്കം ബ്രഹ്മകൈരേജിനമഹം വന്ദേ ശൈലജം ദീനതാരിണം. ചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം. ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാന്ദ്രരാജം സകലമജനാദാനിദം തം സ്വജീവം സാന്ദേഹം സാവധൂതം ഭജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദ സകലനലലിതാം ശ്രീവിശാലാനിതാം സ്വാം. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാന്തിന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യേവ പതിതാനാം പാഹിനസ്യ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാക സ്വാമിനേ നാമിനേ നമാചാര്യപാദായ നിതായകപ്രദായിന ഗൗരഗധാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനേ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി
साक्षात देशतारिणी जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण എല്ലാവർക്കും പ്രാർത്ഥന ശ്രീ രാധാ ഗോവിന്ദ മന്ദിരം ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നലെ ഞാൻ വിളിച്ചായിരുന്നു, രണ്ടുപേരെ വിളിച്ചായിരുന്നു. നളിനി മാതാജിക്ക് രാമായണം വായിക്കാൻ പോകുന്നുണ്ട് അമ്പലത്തില് രാവിലെ വൈകിട്ടും. അതുകൊണ്ട് യൂട്യൂബ് കാണുന്നുണ്ട്. 1 മാസത്തേക്ക് കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. പിന്നെ മറ്റേ മാതാജി പിന്നെ വസന്ത മാതാജിക്ക് വെളുത്തുള്ളി ഉള്ളി കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് മോളിന് ഉടനെ വീട് വെച്ച് അങ്ങോട്ട് മാറുമ്പം ഹസ്ബൻഡ് ഞാൻ ഒറ്റയ്ക്കുള്ള അന്നേരത്തേക്ക് അതും കൂടെ നിർത്തിയിട്ട് കയറാം എന്ന് പറഞ്ഞ ഉടനെ കേറുന്നതിന് കുഴപ്പമില്ലാന്ന് പറയാം മാതാജി. അത് പറയാം. അത് ഗ്രാജുവൽ ആയിട്ട് അത് നിർത്തി ശുദ്ധ ഭക്തയാകാം. ഇപ്പൊ തൽക്കാലം ഇതൊക്കെ ഒന്ന് കേൾക്കാൻ പറയാം മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സില് അതിഥിയെ സ്വീകരിക്കുന്ന കാര്യമാണ് പഠിച്ചത് അല്ലെ. നമ്മൾ മറ്റു വൈഷ്ണവരെ എല്ലാം അതിഥികളായിട്ട് സ്വീകരിക്കുന്ന കാര്യമാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ ഒരു അതിഥിയായിട്ട് ചെല്ലുമ്പോൾ നമ്മൾ എന്തൊക്കെ ഓർക്കണം, ശ്രദ്ധിക്കണം, എങ്ങനെ പെരുമാറണം. അപ്പൊ നമ്മൾ ഇന്നൊരു അതിഥിയായിട്ട് ഒരു വീട്ടില് പോവുകയാണ്, ഒരു വൈഷ്ണവന്റെ വീട്ടിൽ പോവുകയാണെന്ന് വെച്ചോളൂ. അപ്പൊ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെ സ്വീകരിക്കുന്ന കാര്യമായിരുന്നു. ഇന്ന് നമ്മൾ അങ്ങോട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാണ്. ആതിഥേയൻ, അതായത് നമ്മൾ അവിടെ എത്തുമ്പോൾ ആ വീട്ടില് അല്ലെ ആളിനെയാണ് ആതിഥേയൻ എന്ന് പറയുക അല്ലെ. ആതിഥേയൻ മറ്റൊരു വൈഷ്ണവനോ വൈഷ്ണവ അഭ്യുദയകാംക്ഷയോ ആകട്ടെ, ഒരു വൈഷ്ണവ അതിഥി ആദർശപരമായിട്ട് പെരുമാറണം. അപ്പൊ നമുക്ക് നിശ്ചിത ഒരു സംസ്കാരം ഉണ്ടല്ലേ, വൈഷ്ണവ സംസ്കാരം. അതനുസരിച്ച് പെരുമാറണമെന്നാണ് ആദർശപരമായി എന്ന് പറയുമ്പോൾ. വൈഷ്ണവ സംസ്കാരം അനുസരിച്ച് പെരുമാറണം. അപ്പൊ ഞാൻ ഒരു അതിഥിയായിട്ട് വേറൊരു വൈഷ്ണവന്റെ വീട്ടിലോ അല്ലെങ്കിൽ വൈഷ്ണവരോട് കൂറുള്ള വീട്ടിലോ പോവുകയാണെങ്കിൽ ഞാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? വൈഷ്ണവ അതിഥികൾക്ക് പൊതുവായി അംഗീകരിക്കപ്പെട്ട ചില മര്യാദകൾ ഇവയാണ്. ഇപ്പം വൈഷ്ണവ സംസ്കാരം അനുസരിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെയാണ് മര്യാദ അല്ലെ. നമ്മൾ മര്യാദ എന്നറിയാമല്ലോ അല്ലെ. അതായത് സദാചാര ബോധത്തോടെ നമ്മൾ പെരുമാറുന്നതിനെയാണ് മര്യാദ എന്ന് പറയുന്നത്. നിങ്ങൾ ക്ഷണിക്കപ്പെട്ട അതിഥിയാണെങ്കിൽ നിങ്ങളുടെ ക്ഷണം കൂടുതൽ നേരം ദീർഘിക്കരുത്. ഉദാഹരണത്തിന് ഭക്ഷണത്തിന് ക്ഷണിക്കപ്പെട്ടാൽ ഭക്ഷണത്തിന് ശേഷം നിങ്ങളുടെ ദഹനത്തെ സഹായിക്കുന്നതിന് നിങ്ങൾക്ക് അല്പനേരം വിശ്രമിക്കാം. പക്ഷേ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല എങ്കിൽ മണിക്കൂറോളം താമസിച്ചും സംസാരിച്ചും നിങ്ങളുടെ ആതിഥേയരെ ബുദ്ധിമുട്ടിക്കരുത്. അപ്പോൾ നമ്മൾ അതിഥിയായിട്ട് ചെല്ലുമ്പോൾ ആതിഥേയർ അല്ലെ, ആ വീട്ടിലുള്ളവർക്ക് അവരുടെ പെരുമാറ്റം നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമ്മൾ അറിയണം. അവർക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത തരത്തിലായിരിക്കണം നമ്മൾ അവിടെ പെരുമാറേണ്ടത്. അപ്പൊ നമ്മളെ ഉച്ചയ്ക്കുള്ള പ്രസാദം ആദരിക്കാനായിട്ട് നമ്മൾ ക്ഷണിച്ചു എന്ന് വെച്ചോളും. അപ്പോ ഇച്ചിരി മുന്നേ അല്ലെ, ഉച്ചയ്ക്ക് ഇപ്പോൾ 1 മണിയാണ് നമ്മളുടെ പ്രസാദം കഴിക്കുന്ന സമയമാണെങ്കിൽ നമ്മളൊരു 12:30 ഒക്കെ കഴിഞ്ഞിട്ട് 12:30 ആകുമ്പോൾ എത്തുക. അത് കഴിഞ്ഞ് നമ്മൾ പ്രസാദമൊക്കെ കഴിച്ച് ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് ഒരുപാട് സമയം നമ്മൾ അവിടെ ഇരുന്ന് അവരെ ബുദ്ധിമുട്ടിക്കരുത് അല്ലെ. അപ്പൊ ചിലര് പ്രായമുള്ളവര് ഒന്ന് കിടക്കുക സ്വഭാവം ഉണ്ടെങ്കിലും വീട്ടുകാർക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നു എന്ന് നമുക്ക് മനസ്സിലായാല് ചിലപ്പോൾ അവിടെ സൗകര്യം കുറവായിരിക്കും. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണും അല്ലേ.
അപ്പൊ അവിടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ടായിരിക്കും. അവിടെയും ചിലപ്പോൾ മുത്തശ്ശിമാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിച്ച് നമ്മൾ അവിടുന്ന് അധികം താമസിക്കാതെ അവിടുന്ന് അവരോട് നല്ല രീതിയിൽ നമ്മൾ ഇറങ്ങണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നന്ദിയൊക്കെ പ്രകാശിപ്പിച്ച് നമ്മൾ അധികം താമസിക്കാതെ, നമുക്ക് ഒരുപാട് എക്സ്ക്യൂസ് പറയാൻ നമുക്ക് ഉണ്ടാവും അല്ലേ. അപ്പൊ അങ്ങനെ പറഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ് വേണ്ടത്. അവര് ചിലപ്പോ പറയും കുറച്ച് കഴിഞ്ഞ് പോകാം എന്നൊക്കെ പറയും. അപ്പൊ പക്ഷെ നമ്മൾ അതിനൊന്നും, അതവരുടെ മര്യാദ അല്ലെ. പക്ഷെ നമ്മൾ നമ്മുടെ മര്യാദ കാണിക്കുക. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്കുള്ള ആഹാരം പ്രസാദം കഴിക്കാനാണ് ക്ഷണിച്ചതെങ്കിൽ ഉച്ചയ്ക്കുള്ള പ്രസാദം കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങുക. ഇനി അടുത്ത് പറയുന്ന ചിലർ ചെയ്യുന്ന കാര്യമാണ്, ഇപ്പൊ നമ്മളെ മാത്രമേ ക്ഷണിച്ചുള്ളൂ, ഇപ്പൊ എന്നെയും എൻ്റെ വീട്ടുകാരെയും മാത്രമേ ക്ഷണിച്ചുള്ളൂ എങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അവരെയും പോരാതെ എൻ്റെ കൂട്ടുകാരെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു രീതി ചിലരങ്ങനെ ചെയ്യാറുണ്ട് അല്ലേ. അത് ചെയ്യാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുക. നമ്മൾ ക്ഷണിച്ചാൽ നമ്മൾ മാത്രം പോകുക, മറ്റുള്ളവരെയും കൂടെ കൂട്ടി പോകരുത്. കാരണം എന്താണ്? നമ്മളിപ്പോ ഇത്ര പേരാണ് ചെല്ലുക എന്നവർക്ക് ബോധ്യം ഉണ്ടായിരിക്കും. ഉദാഹരണം 3 പേരോ അല്ലെങ്കിൽ 5 പേരോ എത്ര എന്ന് വെച്ചാലും, അപ്പൊ അവർ അതിനനുസരിച്ചുള്ള പ്രസാദേ കരുതിയിട്ടുണ്ടാവും അല്ലേ. അപ്പൊ അവരറിയാതെ നമ്മൾ കൂടുതൽ പേരെ കൊണ്ടുപോയാല് അവർക്ക് ബുദ്ധിമുട്ടാകും. ചിലപ്പോൾ നമ്മളെ നന്നായിട്ട് അവര് സേവിക്കും, പക്ഷെ അവർക്ക് കഴിക്കാനുള്ള പ്രസാദം ഉണ്ടായെന്ന് വരത്തില്ല. അപ്പൊ അങ്ങനത്തെയൊക്കെ സ്ഥിതികൾ വരും. നമ്മളിൽ തന്നെ ചിലർ കുറച്ച് കഴിക്കും, ചിലർ കൂടുതൽ കഴിക്കും അല്ലെ. അപ്പൊ ഒരു ആവറേജ് രീതിക്കുള്ള പ്രസാദം അവര് കരുതിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ കൂടുതൽ കഴിക്കുന്ന സ്വഭാവം, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളാണ് അല്ലെ. കുഞ്ഞുങ്ങളുടെ ഒരു രീതിയാണ് വേറെ വീട്ടിൽ പോയാൽ അങ്ങ് കൂടുതൽ അങ്ങ് കഴിക്കുന്ന ഒരു രീതിയുണ്ട് അല്ലെ കുഞ്ഞുങ്ങൾക്ക്. എന്നുവെച്ചാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ആഹാരമാണ് അപ്പൊ അവർക്ക് കിട്ടുന്നത്. വീട്ടിൽ സ്ഥിരം കിട്ടുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ സെയിം തന്നെ ആയിരിക്കും. എന്നാൽ അവർക്ക് വേറൊരു വീട്ടിൽ നിന്ന് കിട്ടുമ്പോൾ അതിന് ഒരുപാട് ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നും. അപ്പൊ അവർക്ക് അറിയില്ലല്ലോ അല്ലെ. അപ്പൊ അവരെന്ത് ചെയ്യും? നന്നായിട്ട് അങ്ങ് കഴിക്കും. ഒരു 2-3 പേർക്ക് കഴിക്കേണ്ടതല്ല ഒരാൾ തന്നെ കഴിച്ചെന്നിരിക്കാം. അപ്പോ നമ്മൾ അതുകൊണ്ട് കുട്ടികളടുത്ത് നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അവര് കഴിച്ചോട്ടെ. കുറച്ച് കഴിയുമ്പോ അവര് മുതിർന്നു വരുമ്പോ അവർക്ക് തന്നെ തോന്നും, ഞാൻ എന്താ ചെയ്തതെന്നല്ലേ. കുഞ്ഞായിരുന്നപ്പോ ഞാൻ എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് അവർക്ക് തന്നെ തോന്നും. അപ്പൊ അത് കാരണം നമ്മൾ അവരെ ഒന്ന് പിന്നെ പറഞ്ഞാൽ അവർക്ക് അവര് സന്തോഷത്തോടെ ആഹാരം കഴിക്കാനായിട്ട് അവർക്ക് സാധിക്കാതെ വരും അല്ലേ. നമ്മൾ ഇവിടെ നിന്ന് റെസ്ട്രിക്ഷൻസ് ഒക്കെ പറഞ്ഞു കൊണ്ടുപോയാലും അവിടെ പോയി അങ്ങനെ പെരുമാറണം, ഇങ്ങനെ പെരുമാറണം, കഴിക്കുന്നത് അങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു പോയാല് കുട്ടികൾക്ക് അതിന്റെ ഒരു രസം പോകും അല്ലെ. അതിഥി ആയിട്ട് പോകുന്നതിന്റെ ഒരു രസം അവർക്ക് ഇല്ലാതാകും. എല്ലാത്തിനും അവർക്ക് പേടിയാകും അല്ലെ. നന്നായി ശരിക്കും പെരുമാറുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും ഒരു നോർമലായിട്ടുള്ള പെരുമാറ്റം അവർക്ക് ചെയ്യാൻ പറ്റാതെ വരും. അതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ അങ്ങനെ ശാസിത്വം നിയന്ത്രിച്ചൊന്നും കൊണ്ടുപോകണ്ട. പക്ഷെ നമ്മൾ കൂടുതൽ പേര് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ക്ഷണത്തിന്റെ ബലത്തിൽ നിങ്ങളുടെ സ്വന്തം അതിഥികളെ കൊണ്ടുവരരുത്. മറ്റതിഥികളെ ക്ഷണിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആതിഥേയരുടെ അനുമതി ചോദിക്കുക. അപ്പൊ എൻ്റെ വീട്ടില് എൻ്റെ സിസ്റ്ററും ഒക്കെ വന്നിട്ടുണ്ട്, അവരെയും കൂടെ കൊണ്ടുവരട്ടോ എന്ന് നമുക്ക് ചോദിക്കാം അല്ലെ. പക്ഷെ നമ്മൾ കഴിയുന്നതും നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ വേറൊരു വീട്ടിലെ ഗസ്റ്റ് ആയിട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവരെ ഉപേക്ഷിച്ച് പോകാനും വയ്യ, ഇവരെ കൊണ്ടുപോകാനും വയ്യ എന്നുള്ള ഒരു പ്രശ്നത്തിൽ നമ്മൾ ചെന്നപ്പെടും. നിങ്ങളുടെ അനുമതി ചോദിക്കുക ആതിഥേയരുടെ. എന്നിരുന്നാലും സമ്മതിക്കാൻ ആതിഥേയർ ബാധ്യസ്ഥനാണെന്ന് തോന്നിയാൽ ആവശ്യപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ചോദിക്കുമ്പോൾ അവർക്ക് നോ പറയാനായിട്ട് പറ്റാത്ത ഒരു സ്ഥിതിയായിരിക്കും അല്ലെ. അത്രയ്ക്ക് അടുപ്പമുള്ളവരായിരിക്കും നമ്മളെ ക്ഷണിക്കുന്നത്. അപ്പൊ അവർക്ക് നോ പറയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഇവരെയും കൂടെ കൊണ്ടുപോകുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. നമ്മൾ ഈ ചോദിക്കുന്നതൊക്കെ അവസാന നിമിഷത്തിലായിരിക്കും ചിലപ്പം. അപ്പൊ അവർക്കത് ബുദ്ധിമുട്ട്. പിന്നെ ഈ കുക്ക് ചെയ്യാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കറിയാം, കുക്ക് ചെയ്യുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകും അല്ലേ. നമുക്ക് എല്ലാവർക്കും അത് മനസ്സിലാകുന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ അതിഥിയായിട്ട് പോകുമ്പോൾ
കൂടുതൽ ആളുകളെ കൊണ്ടുപോകാതിരിക്കാനും ശ്രദ്ധിക്കണം. വേറെ അതിഥികളെ കൊണ്ടുപോകാതിരിക്കണം. അതേപോലെ തന്നെ അധിക സമയം അവിടെ ചെലവാക്കി അവർക്ക് ആതിഥേയർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കരുത്. നിങ്ങളുടെ ആതിഥേയരോട് ഗതാഗതം ക്രമീകരിക്കാനോ സാധനങ്ങളോ ടിക്കറ്റുകളോ വാങ്ങാനോ ആവശ്യപ്പെടുകയാണെങ്കിൽ ചെലവുകൾ അവർക്ക് തിരികെ നൽകുമെന്ന് പ്രതീക്ഷിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ആ പൈസ അവർക്ക് കൊടുക്കണം. ഇപ്പൊ ചിലപ്പോ ഒരു ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ ആയിരിക്കും ഗസ്റ്റായിട്ട് നമ്മൾ പോവുക എന്ന് കണ്ടാല് അവിടെ ചിലപ്പം ഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ ഉണ്ടായിരിക്കത്തില്ല അല്ലെ. അപ്പൊ ഓട്ടോയോ അല്ലെങ്കിൽ കാറോ ഒക്കെ പിടിക്കേണ്ടി വരും. അങ്ങനെ പിടിക്കുമ്പോൾ അത് അവർ അറേഞ്ച് ചെയ്തോളാം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, അതിന്റെ ചെലവ് നമ്മൾ വഹിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാനോ ടിക്കറ്റുകൾ എടുക്കാനോ ഒക്കെ നമ്മൾ ആവശ്യപ്പെട്ടാല് ആ പൈസയും നമ്മൾ എന്ത് ചെയ്യണം, ആതിഥേയർക്ക് കൊടുത്തിട്ട് വരുന്നതാണ് ഉചിതം. ക്ഷണിക്കപ്പെടാതെ ഒരു സുഹൃത്തിനെയോ പരിചയക്കാരനെയോ സന്ദർശിക്കാൻ പദ്ധതി ഇടുമ്പോൾ നിങ്ങൾ എപ്പോൾ എത്തുമെന്നും എത്ര സമയം താമസിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും നിങ്ങളുടെ സാധ്യതയുള്ള ആതിഥേയരെ അറിയിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഇത് മറ്റേതെന്താണ്, നേരത്തെ പറഞ്ഞെന്താ, നമ്മൾ ക്ഷണിക്കുകയായിരുന്നു അല്ലേ. ഇത് നമ്മൾ ക്ഷണിച്ചിട്ടില്ല, നമുക്ക് അത്യാവശ്യം പോകേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ അവരുടെ വീട്ടിൽ എന്തെങ്കിലും നമുക്ക് അവിടെ പോയിട്ട് കാര്യം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വേറൊരിടത്ത് പോകുമ്പോൾ നമുക്ക് ഈ വീട്ടിലും പോയിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ക്ഷേത്രത്തിൽ പോകാൻ നമുക്ക് പറ്റിയെന്ന് വരത്തില്ല അല്ലെ. ഒരുപാട് യാത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് ഫ്രഷ് ആകണമായിരിക്കും അല്ലെ. അങ്ങനെ ഫ്രഷ് ആകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, നമുക്ക് വേണ്ടപ്പെട്ടവർ ആ പ്രദേശത്തുണ്ടെങ്കിൽ അവരെ നമ്മൾ വിളിച്ച് പറയും, ഇന്ന തീയതി ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾ ഇത്ര പേരുണ്ടാകും. അപ്പൊ നമുക്ക് നമ്മുടെ പർപ്പസ് എന്താണെന്നും കൂടെ അവരെ അറിയിക്കണം. അല്ലെങ്കിൽ അവരെന്താണ് ഇപ്പൊ രാവിലത്തെ സമയം അവിടെ എത്തുമെന്ന് പറയുമ്പോൾ അവരവിടെ ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ ലഞ്ചും അതും ഇതുമൊക്കെ ഉണ്ടാക്കാനായിട്ട് അവര് ശ്രമിക്കും. അപ്പൊ നമുക്ക് അതിന്റെ ആവശ്യം വരുന്നില്ലായിരിക്കും. നമ്മൾ ടെമ്പിളിൽ പോവുകയാണെങ്കിൽ നമുക്ക് പ്രസാദം എല്ലാം ടെമ്പിളിൽ നിന്ന് കിട്ടുകയും ചെയ്യും അല്ലേ. അപ്പൊ അത് അവരോട് പറയുകയും വേണം, ഞങ്ങളൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി മാത്രം ഇറങ്ങുന്നതാണ്, നമുക്ക് പ്രസാദമൊന്നും അവിടെ തയ്യാറാക്കണ്ട, നമുക്ക് ക്ഷേത്രത്തിൽ അതൊക്കെ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുമെന്ന് പറഞ്ഞാൽ മതി അല്ലേ. നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്ന അവിടെ നിന്നാണെന്നൊന്നും പറയാൻ പോകണ്ട. അപ്പൊ നമുക്ക് അവിടെ നിന്ന് എല്ലാം ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാക്കണ്ട, നമ്മൾ ഇത്ര പേരാണ് വരുന്നത് എന്നുള്ള കാര്യം കൂടെ പറയണം. ചിലപ്പം ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് കഴിക്കേണ്ടി വരും എങ്കിൽ ആ കാര്യം കൂടെ നമ്മൾ സൂചിപ്പിക്കണം. അപ്പൊ അവർക്ക് അതിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നതിന് സാധിക്കും. നിങ്ങൾ ക്ഷണിച്ചിട്ടില്ലെങ്കിലോ ആതിഥേയനെ അറിയിച്ചിട്ടില്ലെങ്കിലോ നിങ്ങളുടെ ആതിഥേയരുടെ വീട്ടുകാരോ അവരുടെ കുട്ടികളോ നേരത്തെ ഉറങ്ങാൻ പോകുന്നവരാണെങ്കിൽ ഭക്ഷണ സമയങ്ങളിലോ വൈകുന്നേരങ്ങളിലോ വീട്ടിലെത്തുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ആദ്യം ക്ഷണിച്ചു പോയി, രണ്ടാമത് പറഞ്ഞത് ക്ഷണിക്കാതെ നമ്മൾ അത്യാവശ്യം വരുമ്പോ പോകുന്നതാണ്. മൂന്നാമത് പറയുന്നത് നമ്മുടെ ആതിഥേയർ, നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന വീട്ടിലെ ആളുകൾ എന്താണ്, അവരും അവരുടെ കുട്ടികളും ഒക്കെ നേരത്തെ ഉറങ്ങുന്നവരാണ്. നമ്മളിപ്പോ വൈകുന്നേരം പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ അവിടെ ചെന്നിട്ട് പിന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ അവരുടെ ഒരു സമയക്രമം ഉണ്ടായിരിക്കും അല്ലെ. അപ്പൊ അതവർക്ക് പാലിക്കാൻ പറ്റാതെ വരും. ഇപ്പൊ നമ്മൾ തന്നെ അങ്ങനെയാണല്ലേ, നമ്മളിപ്പോ 10 മണിക്ക് കിടന്നാലേ നമുക്ക് രാവിലെ 3 മണിക്ക് 4 മണിക്കൊക്കെ എണീക്കാൻ പറ്റൂ അല്ലെ. അങ്ങനെ നമുക്കൊരു കൃത്യതയുണ്ട്. നമ്മുടെ ദിനചര്യകളെല്ലാം നമ്മളിങ്ങനെ അടുക്കും ചിട്ടയോടും കൂടി കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവർ ഈ സമയത്ത് വരുമ്പോ അതിഥികളായിട്ട് വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അത് അതിഥിയായിട്ട് പോകുന്നവര് അറിഞ്ഞിരിക്കണം, ആതിഥേയന് ഇന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ചിലപ്പം ജോലിയുള്ളവരായിരിക്കും അല്ലെ, ഉദ്യോഗസ്ഥരായിരിക്കും വീട്ടുകാര്, കുട്ടികൾ പഠിക്കുന്ന കുട്ടികളായിരിക്കും. അപ്പൊ ഒരു മൺഡേയും ട്യൂസ്ഡേ വർക്കിംഗ് ഡേയ്സിലൊക്കെ നമ്മള് അതിന്റെ ദിവസങ്ങളിലൊക്കെ പോയാല് അവരുടെ ആ ദിവസവും പിറ്റേ ദിവസവും ഒക്കെ അവതാളത്തിലാവും അല്ലെ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കുട്ടികളെ സമയത്ത് സ്കൂളിൽ വിടാനോ അല്ലെങ്കിൽ അവർക്ക് ഓഫീസിൽ സമയത്ത് എത്താനോ ഒക്കെ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഈ പറയുന്നത്.
അപ്പൊ നേരത്തെ ഉറങ്ങാൻ പോകുന്നവരാണെങ്കിൽ ഭക്ഷണ സമയങ്ങളിലോ വൈകുന്നേരങ്ങളിലോ വീട്ടിലെത്തുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ചിലർ നമുക്ക് അതിഥികൾ വരുന്നത് നമ്മുടെ ഉച്ച ഭക്ഷണ സമയത്തായിരിക്കും അല്ലെ. അപ്പൊ അത് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് സമയത്ത് നമ്മളാണെങ്കിലോ നമുക്ക് വേണ്ടി മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടാവുള്ളൂ അല്ലെ പ്രസാദം. അങ്ങനെ വരുമ്പോ അതിഥികൾ എന്നാൽ 3-4 പേരൊക്കെ ഉണ്ടും താനും. പക്ഷെ നമുക്ക് അവരെ വേണ്ട വിധത്തിൽ സൽക്കരിക്കാനായിട്ട് പറ്റാതെ വരും. അപ്പൊ നമുക്കും ഒരു വിഷമം, വന്നവർക്കും ഒരു വിഷമാവും അല്ലെ. രണ്ടു കൂട്ടർക്കും വിഷമമാകും. അതുകൊണ്ട് വരുന്നവരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. വീട്ടുകാരുടെ കാര്യം നമ്മളൊരു കരുതലായിട്ട് അല്ലെ, കരുതി വേണം നമ്മള് വീട്ടുകാര് അറിഞ്ഞു വേണം ആ വീട്ടിൽ അതിഥിയായിട്ട് എത്താൻ. അപ്പൊ ഈ സമയത്തൊക്കെ ഉറങ്ങാൻ പോകുന്നതാണെങ്കിൽ വൈകുന്നേരത്ത് വീട്ടിൽ പോകാതിരിക്കുക, ഭക്ഷണ സമയത്തും ഒക്കെ പോകാതിരിക്കുക, അല്ലെങ്കിൽ മുൻകൂർ അറിയിച്ചിട്ട് വേണം. നിങ്ങൾ ആതിഥേയന്റെ വീട്ടിൽ കുറച്ച് ദിവസം താമസിക്കുകയാണെങ്കിൽ നന്ദി സൂചകമായി വീട്ടുകാർക്ക് ടോക്കൺ സമ്മാനങ്ങൾ നൽകുന്നത് ഉചിതമാണ്. കുറേ ദിവസം നമ്മൾ അവിടെ താമസിച്ചും കൈയും വീശിയും ഇറങ്ങുകയല്ല വേണ്ടത്. പിന്നെ ഇതാണ് നമ്മുടെ ഒരു മര്യാദയായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഓരോരുത്തർക്കും നമ്മൾ കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാം. മുതിർന്നവരതൊന്നും വാങ്ങത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആരെയാണ് കരുവാക്കുക, കുഞ്ഞുങ്ങളെ കരുവാക്കിയാണ് നമ്മൾ അവർക്ക് ഓരോന്ന് വാങ്ങിക്കൊടുത്ത് അവരുടെ ഇഷ്ടം നോക്കി വാങ്ങിക്കൊടുത്ത് അങ്ങനെ ഒരു ടോക്കൺ സമ്മാനം കൊടുത്തിട്ട് വരണം എന്നുള്ളതാണ്. അപ്പൊ കുട്ടികൾക്ക് സന്തോഷം, കുട്ടികളുടെ സന്തോഷം മുതിർന്നവർക്കും സന്തോഷമായിരിക്കും അല്ലെ. പിന്നെ അവരും ഈ പറയുന്ന പോലെ മര്യാദയുടെ പുറത്ത് അവരും പറയും വേണ്ട ഒന്നും വാങ്ങണ്ട എന്നൊക്കെ അവര് പറയും. പക്ഷെ നമ്മുടെ ഒരു മര്യാദയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുക, സമ്മാനങ്ങൾ വാങ്ങി കൊടുക്കുക. ടോക്കൺ എന്നാണ് പറഞ്ഞത്. അതായത് വലിയ വിലപിടിപ്പുള്ള കാര്യങ്ങളൊന്നും അല്ല വാങ്ങേണ്ടത്. അതാണ് സമ്മാനം എന്നുള്ള ഒരു ടോക്കൺ ആയിട്ട് വാങ്ങിച്ചു കൊടുക്കുക. അപ്പൊ സന്തോഷം പങ്കിടാനായിട്ടാണ് അല്ലെ. അങ്ങനെ ചെയ്യുക. ഇനി അടുത്ത് പറയുന്നത് മറ്റു വൈഷ്ണവരുമായിട്ട് നമ്മൾ എങ്ങനെ ബന്ധപ്പെടണം എന്നാണ് പറയുന്നത്. ഓരോ വൈഷ്ണവ ഉപദേശാമൃതത്തിൽ നമ്മൾ അത് പഠിച്ചതാണ് അല്ലെ. ഓരോരുത്തരോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ബഹുമാനം നൽകാം, പക്ഷെ താഴെ പറയുന്ന വിഭാഗങ്ങളുമായി സംഘം ചേരാതിരിക്കുക. വൈഷ്ണവർക്ക് നമ്മൾ ബഹുമാനിക്കണം, പക്ഷെ എന്താണ്, ചിലരുമായിട്ടുള്ള ഇടപാടുകൾ നമ്മൾ ഒഴിവാക്കണം. അതാരെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. മോശം സ്വഭാവമുള്ള വൈഷ്ണവർ അല്ലെങ്കിൽ സംശയാസ്പദമായ സ്വഭാവമുള്ളവർ. അപ്പൊ വൈഷ്ണവർ എന്ന് പറയുന്നെങ്കിൽ അവർക്ക് ശരിക്കുള്ള വൈഷ്ണവ സംസ്കാരം ഉണ്ടാകത്തില്ല. നമ്മൾ ചില ക്ഷേത്രത്തിൽ നമ്മൾ തന്നെ ഇസ്കോണിലൊക്കെ പോകുമ്പോൾ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണ് ഭയങ്കരമായിട്ട് ഡൈ ചെയ്യുന്നതെന്ന് മോശമെന്നല്ല പറയുന്നത്, പക്ഷെ ഇങ്ങനെ മുടിയെല്ലാം സ്ട്രെയിറ്റൻ ചെയ്ത് ഇങ്ങനെ അഴിച്ചിട്ട് ഇങ്ങനെ നടക്കും. അതേപോലെ തന്നെ അവരുടെ ഡ്രസ്സിങ്ങും ഒക്കെ വളരെ ഒരു പ്രത്യേക രീതിക്കുള്ള ഡ്രസ്സിങ് എന്ന് വെച്ചാൽ ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന തരത്തിലുള്ള, ആളുകളെ അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വേഷവിധാനവും ഒക്കെയാണ്. നമ്മൾ മുടി ഒരിക്കലും അഴിച്ചിട്ട് പോകരുതെന്നാണ് നമ്മൾ ഇതിൽ പഠിച്ചിട്ടുള്ളത് അല്ല. സദാചാരത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്, ഇപ്പൊ ഡൈ ചെയ്യുന്നതൊന്നും നമ്മൾ ചെയ്യരുതെന്നല്ല പറയുന്നത്. ഇപ്പൊ എനിക്ക് ഡൈ ചെയ്യാൻ ഇപ്പൊ മുമ്പൊക്കെ ഞാൻ ഡൈ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പൊ വേണ്ടാന്ന് വെച്ചു, അതുകൊണ്ട് ഞാൻ ഡൈ ചെയ്യുന്നില്ല. അപ്പൊ ഡൈ ചെയ്യുന്നത് ഇതാണ്, നമുക്ക് നിഷിദ്ധമായിട്ടുള്ള കാര്യമൊന്നുമില്ല. അതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. പക്ഷെ നമ്മൾ ഡ്രസ്സ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സിങ് ചെയ്യരുത്. നമ്മൾ അവിടെ എന്താണ് വേണ്ടത്, ലാളിത്യം വേണം, പിന്നെ ഒരു ഡിഗ്നിറ്റി വേണം അല്ലെ. നമ്മൾ കണ്ടാല് ഒരു കുലീനത്വം അല്ലെ, നമ്മളെ ഡ്രസ്സിൽ ഒരു കുലീനത്വം ഉണ്ടായിരിക്കണം. അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ധരിക്കുന്ന വലിയ വില കൂടിയ സാരികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രമുഖന്മാർ അതനുസരിച്ചുള്ള പൈജാമയും അത് ഇത് പാൻസും ഷർട്ടും ഒന്നും ഇടാൻ പറയുന്നില്ല. എന്തൊക്കെയാണ്, എല്ലാം ലളിതമായിട്ടുള്ള രീതിക്ക് എന്നാൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിക്ക്. അട്രാക്റ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇങ്ങനെ ആളുകളെ പിടിച്ചു നിർത്തുന്ന ഒരു രീതിക്കല്ല. ഒരു വൾഗർ എന്ന് നമ്മൾ പറയില്ലേ, ആ വൾഗറായിട്ട് നമ്മൾ ഒരിക്കലും ഡ്രസ്സ് ചെയ്യാനും പാടില്ല. വേണ്ടാത്ത വേഷങ്ങളൊന്നും നമ്മൾ വേഷം കെട്ടുക എന്ന് നമ്മൾ പറയല്ലേ മലയാളത്തില്. ആ വേഷം കെട്ടലൊന്നും വേണ്ട എന്നുള്ള. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന ആരാണ്, ഭഗവാനെ കാണാനും അല്ലെ, രാധാറാണിയെ കാണാനും
നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഭഗവാനോട് പങ്കിടാനും അല്ലെ. ചിലപ്പോൾ നമുക്ക് വിഷമങ്ങൾ ഉണ്ടായിരിക്കും, ചിലപ്പോൾ സന്തോഷം ഉണ്ടായിരിക്കും. അപ്പൊ സന്തോഷം ഉണ്ടെങ്കിൽ സന്തോഷം പങ്കിടുക. നമുക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടാകുമ്പോഴും നമ്മൾ ക്ഷേത്രത്തിൽ നന്ദി പറയാൻ പോകും അല്ലെ. വിഷമം ഉണ്ടാകുമ്പോഴും നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് ആ വിഷമങ്ങളെല്ലാം ഷെയർ ചെയ്യാം. അപ്പൊ നമ്മുടെ സുഹൃത്തായിട്ടാണ് അവിടെ ഭഗവാൻ വരുന്നത്. നമ്മുടെ മനസ്സിലിരുന്ന് പരമാത്മാവായിട്ടെല്ലാം അറിയുന്നെങ്കിലും നമുക്ക് ക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് ഇതെല്ലാം പറഞ്ഞാല് സംസാരിച്ചാല് നമുക്കൊരു സമാധാനം വരും. അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതെല്ലാം പങ്കുവയ്ക്കാൻ, സന്തോഷമായാലും സന്താപമായാലും പങ്കുവയ്ക്കാനും ഭഗവാനെ നേരിട്ട് കണ്ട് വണങ്ങാനും അല്ലെ, പ്രണമിക്കാനും അവിടുത്തെ പ്രയറിലൊക്കെ പങ്കെടുക്കാനും ഒക്കെയാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്ന് പ്രസാദം കഴിക്കാനും അതിനൊക്കെയാണ് പോകുന്നത്. നമ്മുടെ ഇവിടെ വീട്ടിൽ പ്രസാദം ഇല്ലാഞ്ഞിട്ടല്ല അല്ലെ. നമ്മൾ പക്ഷെ ഭഗവാനെ അവിടെ നേരിട്ട് നിവേദിക്കുന്ന പ്രസാദം കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലെ. അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് ആ പ്രസാദത്തിന് ഭയങ്കര രുചിയായിട്ടും തോന്നും. നമ്മളെ വീട്ടിൽ എത്ര കഴിച്ചാലും ക്ഷേത്രത്തിൽ പോയി കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേകത നമുക്ക് തോന്നാറുണ്ട്. അത് കുട്ടികൾക്കൊക്കെ തോന്നാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ അതിനൊക്കെയാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ വേഷവിധാനവും നമ്മുടെ മനസ്സും അല്ലെ, അതെല്ലാം നല്ലതായിരിക്കണം. വേഷവിധാനം കുലീനത്വമുള്ള സിമ്പിളായിട്ടുള്ള വേഷങ്ങളായിരിക്കണം. അതേപോലെ തന്നെ മനസ്സ് വളരെ ശുദ്ധമായിട്ടുള്ള ഒരു മനസ്സുമായിരിക്കണം. മാലിന്യങ്ങൾ ഇല്ലാതെ കഴിയുന്നത്ര അസൂയയും കുശുമ്പും ക്രോധവും ഒക്കെ കുറച്ച് അതൊക്കെ ഒഴിവാക്കിയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇതൊക്കെ ഉള്ള ആളുകളാണ് സംശയാസ്പദമായിട്ടുള്ള സ്വഭാവമുള്ളവരെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കണ്ടാൽ തന്നെ നമുക്ക് എന്താണ്, ശരിയായിട്ടുള്ള ഒരു വൈഷ്ണവനാണ് അല്ലെങ്കിൽ വൈഷ്ണവിയാണെന്ന് നമുക്ക് തോന്നാറില്ല. അങ്ങനെയുള്ളവരാണ്. പിന്നെ സഹജിയന്മാർ, നമ്മളൊരു പോലെ അവിടെ വൃന്ദാവനത്തിലൊക്കെ പോകുമ്പോൾ ഒരുപാട് പേരെ കാണാൻ രാധയുടെയും കൃഷ്ണന്റെയും ഒക്കെ വേഷമിട്ട് ഞാൻ രാധയാണ് ഞാൻ കൃഷ്ണനാണ് എന്നൊക്കെ പറഞ്ഞ് എത്തുന്ന ആരാണ് ഭക്തരോടൊപ്പം കൂടി അവരിൽ നിന്ന് പൈസ എല്ലാം വാങ്ങുന്ന ഒരു തരം പിടിച്ചു പറിപ്പാണ് അല്ലെ. പിടിച്ചു പറിക്കുന്ന ഒരു തരം വേഷം കെട്ടി നടക്കുന്ന ആളുകളെയാണ് സഹജിയന്മാർ എന്ന് പറയുന്നത്. അപ്പൊ അവരും പറയുന്ന എന്താണ്, ഞാൻ രാധയാണ്, സ്വയം രാധയാണ്, ഞാൻ അല്ലെങ്കിൽ കൃഷ്ണനാണ് എന്ന് സ്വയം അവർ വിശ്വസിക്കുകയാണ്. ചിലപ്പോൾ അത് വേഷം കെട്ടലാകും, ചിലപ്പോൾ അങ്ങനെ ഒരു വിശ്വാസമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ രാധയും കൃഷ്ണനാകാൻ പറ്റില്ലല്ലോ നമുക്കല്ലേ. അപ്പൊ അങ്ങനെ സ്വയം ആയിട്ട് രാധയാണ്, കൃഷ്ണനാണ്, അല്ലെങ്കിൽ ഗോപികയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആളുകളെ വശീകരിക്കുന്നവരെയാണ് സഹജിയന്മാർ എന്ന് പറയുന്നത്. അപ്പൊ ആ സഹജിയന്മാർ, സഹജം എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്വഭാവം എന്നാണ് പറയുന്നത്. അപ്പൊ അവര് നാച്ചുറൽ ആയിട്ട് തന്നെ അവര് വിചാരിക്കുന്നു ഞാൻ രാധയാണ്, കൃഷ്ണനാണ്, അല്ലെങ്കിൽ ഗോപികയാണ് എന്നൊക്കെ. അപ്പൊ അങ്ങനെ അതനുസരിച്ച് അവര് ഡാൻസ് ചെയ്യുകയും ഒക്കെ ചെയ്യും. അപ്പൊ അങ്ങനത്തെ ഒരു സ്വഭാവം കാണിക്കുന്നവര് അവരും അവരോട് കൂടരുത്, സംഘം ചേരരുത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ സംശയാസ്പദമായ ആധികാരികതയുള്ള സമ്പ്രദായത്തിൽപ്പെട്ട വൈഷ്ണവർ. അപ്പൊ പല പല വൈഷ്ണവ ഗ്രൂപ്പുകൾ കാണും. നമ്മൾ 4 ഗ്രൂപ്പുകളെ നമ്മുടെ വൈഷ്ണവ സമ്പ്രദായത്തിലുള്ള. ഏതൊക്കെയാണ് 4 ഗ്രൂപ്പുകൾ? ഒന്ന് നമ്മുടെ മാധ്വ അല്ലെ, ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായം, നമ്മൾ അതിൽ അംഗങ്ങളാണ്. പിന്നെ ആരാണ് പറഞ്ഞു തുടങ്ങിയാൽ അറിയായിരിക്കും, രുദ്ര സമ്പ്രദായം അല്ലെ. ശിവനിൽ നിന്ന് തുടങ്ങുന്ന, ശിവൻ എന്ന് പറയുന്ന ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഭക്തരാണ്. അതേപോലെ തന്നെ അത് നമ്മുടെ സമ്പ്രദായം. അതാണ് ബ്രഹ്മ മാധ്വ ഗൗഡ സമ്പ്രദായം, ഗൗഡീയ സമ്പ്രദായം എന്നാ പറയുന്നത്. അതാണ് നമ്മൾ അംഗങ്ങളായിട്ടുള്ള പ്രഭുപാദരും പിന്നെ ചൈതന്യ മഹാപ്രഭു എല്ലാവരും അംഗങ്ങളായിട്ടുള്ള. അതിലാണ് നമ്മൾ 32 ഗുരുക്കന്മാരെ കുറിച്ച് പറയുന്നത്. പിന്നെ വേറൊന്ന് രുദ്ര സമ്പ്രദായം, ശിവനിൽ നിന്ന്, മഹാദേവനിൽ നിന്ന് ആരംഭിക്കുന്നത്. നമ്മളത് ബ്രഹ്മാവിൽ നിന്ന് വരുന്നു അല്ലെ. അങ്ങനെ ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി നാരദർ, വ്യാസൻ, അങ്ങനെയാണ് നമ്മുടെ പരമ്പര വരുന്നത്. ശ്രീല പ്രഭുപാദറിലെത്തി അത് നിൽക്കുകയാണ്, അവസാനിക്കുകയാണ്. കാരണം ഇനി ഒരു ഗുരു ഇല്ല. അത് കാരണം അതുകൊണ്ടാണ് നമ്മൾ ഗവേണിംഗ് ബോഡിയൊക്കെ തെരഞ്ഞെടുത്തിരിക്കുന്നത് അല്ലെ. ഇപ്പൊ GBC ആണ് ഇപ്പൊ നമ്മുടെ എല്ലാ കാര്യവും നോക്കുന്നത്. അപ്പൊ അവസാനത്തെ
ഗുരുവായിട്ടാണ് ശ്രീല പ്രഭുപാദരെ കണക്കാക്കുന്നത്. പിന്നെ ഉള്ളതൊക്കെ ദീക്ഷാ ഗുരുക്കന്മാരും ശിക്ഷാ ഗുരുക്കന്മാരും ഒക്കെ അല്ല. പരം ഗുരു എന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദരിൽ അവസാനിക്കുകയാണ്. പിന്നെ വരുന്നത് ഇതാണ് കുമാര സമ്പ്രദായം. 4 കുമാരന്മാർ അല്ലെ, അറിയാലോ 4 കുമാരന്മാർ അവിടെ വൈകുണ്ഠത്തിൽ പോയി ജയവിജയന്മാരെ ശപിച്ചല്ലേ, ശപിച്ച് അസുരന്മാരാക്കി മാറ്റിയ 4 കുമാരന്മാർ സനകാദികൾ അല്ലെ. അപ്പൊ സനകാദികൾ. പിന്നെ വരുന്നത് ശ്രീ സമ്പ്രദായം, ലക്ഷ്മി ദേവിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശ്രീ സമ്പ്രദായം. ഇതാണ് 4 സമ്പ്രദായങ്ങൾ. അപ്പൊ ഇതല്ലാതെ ഏതാണ് ചിലരെല്ലാം അവകാശപ്പെടും ഞങ്ങള് വൈഷ്ണവ സമ്പ്രദായത്തിൽ പെടുന്നത് എന്ന് പറഞ്ഞ് പല പേരുകളില് അവര് പല സമ്പ്രദായങ്ങളുടെ പേര് പറയും. ആ സമ്പ്രദായങ്ങളൊന്നും എന്തെല്ലാം ശരിയായിട്ടുള്ള സമ്പ്രദായങ്ങളല്ല. അപ്പൊ അവരെയും നമ്മൾ എന്ത് ചെയ്യണം, അവരുമായിട്ടും സംഘം ചേരരുത് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, വൈഷ്ണവർ അംഗീകരിച്ചിട്ടുള്ള ഈ 4 സമ്പ്രദായങ്ങളെ ഉള്ളൂ എന്നുള്ളത് കൊണ്ട്. ഹരേ കൃഷ്ണ. പിന്നെ ഏതാണ് മായാവാദി സന്യാസികൾ. ഹരേ കൃഷ്ണ. രുക്മിണി മാതാജി വന്ന് മ്യൂട്ട് ചെയ്തോളണം. പിന്നെ പിന്നെ മായാവാദി സന്യാസികൾ. അപ്പൊ മായാവാദി സന്യാസികൾ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല. അവർ എന്താണ്, ബ്രഹ്മജ്യോതിയിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലെ. അപ്പൊ ബ്രഹ്മനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ മായാവാദി സന്യാസികളെല്ലാം. അപ്പൊ അത് കാരണം എന്ത് ചെയ്യരുത്, അവരിലും വിശ്വാസം അർപ്പിക്കരുത്, അവരുമായിട്ട് സംഘം ചേരരുത് എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പം ഇതാരുമായിട്ടൊക്കെയാണ് നമ്മൾ സംഘം ചേരാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിന്റെ അടുത്തും ഇതേപോലെ വേറെ സമ്പ്രദായത്തിൽപ്പെട്ട വൈഷ്ണവരൊക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും. അപ്പൊ അവരോടൊന്നും നമ്മൾ കൂട്ടുകൂടണ്ട. നമ്മുടെ സമ്പ്രദായം ഈ 4 മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ അടുത്ത് നമ്മളിപ്പോ എല്ലാവരും നമ്മൾ ഏതിലാണ്, ബ്രഹ്മമാർഗ ഗൗഡീയ സമ്പ്രദായത്തിലാണ്. ഹരേ കൃഷ്ണ. അടുത്ത് നമ്മൾ എങ്ങനെയാണ് വൈഷ്ണവരോട് ബഹുമാനം അർപ്പിക്കുന്നത്, എങ്ങനെ, അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശ്രീല പ്രഭുപാദരെ കൃഷ്ണകൃപാമൂർത്തി എന്ന ഒരു സന്യാസിയെ ഹിസ് ഹോളിനസ് എന്നും ഒരു ദൈവ സഹോദരനെ ഹിസ് ഗ്രേസ് എന്നും സംബോധന ചെയ്യുന്നു. അപ്പൊ നമ്മൾ എന്താണ്, ശ്രീല പ്രഭുപാദർക്ക് മാത്രം അർഹതപ്പെട്ട ഒരു പേരാണ്. ശ്രീല പ്രഭുപാദറിന്റെ പേരിനോട് മുന്നിൽ ചേർക്കുന്നതാണ് കൃഷ്ണകൃപാമൂർത്തി എന്നുള്ള പേര്. ആരുടെ പേരിന് മുന്നേ മാത്രമേ ചേർക്കുന്നുള്ളൂ, ശ്രീല പ്രഭുപാദരുടെ പേരിന് മുന്നേ മാത്രം. പിന്നെ ഏതാണ്, ഒരു സന്യാസിയെ എന്ത് വിളിക്കും, ഹിസ് ഹോളിനസ്. നമ്മളിപ്പോ ആരാണ്, ജയപതാക സ്വാമിയെ വിളിക്കുന്നത് ഹിസ് ഹോളിനസ് എന്നാണ്. അദ്ദേഹത്തിന്റെ പേരിന് മുന്നേ ചേർക്കുന്നത് ഹിസ് ഹോളിനസ്. ഹോളി എന്ന് വെച്ചാൽ എന്താണ്, പവിത്രം. ഹോളിഡേ അറിയാമല്ലോ, ഹോളിനസ് എന്ന് വെച്ചാൽ പവിത്രത അല്ലെ. അപ്പൊ അത്രയ്ക്ക് പവിത്രതയുള്ള ബഹുമാനമുള്ള ആളെന്നുള്ളതിനാണ് ഹിസ് ഹോളിനസ് എന്ന പേര് ചേർക്കുന്നത്. നാമത്തിന്റെ മുന്നേ അത് ചേർക്കും. ഒരു ഇത് ബഹുമാന സൂചകമായിട്ട് നമ്മൾ പറയുന്ന പേരാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ദൈവ സഹോദരന് ഹിസ് ഗ്രേസ്. അപ്പൊ ദീക്ഷ എടുത്തവരെയൊക്കെയാണ് ഇതാണ് ഹിസ് ഗ്രേസ് അല്ലെങ്കിൽ ഹർ ഗ്രേസ് എന്ന് പറയുന്നത്. ഹിസ് ഗ്രേസ് എന്നും പിന്നെ മാതാജി ആണെങ്കിൽ എന്ത് പറയും, ഹർ ഗ്രേസ് എന്നും. ഇപ്പൊ എന്നെ പോലുള്ളവരുടെ ദീക്ഷ എടുത്തവരുടെ പേരിന് മുന്നേ ഏത് ചേർക്കുന്നുണ്ട്, HG എന്ന് ചേർത്ത് കാണാം. HG അതെന്ന് വെച്ചാല് ഹർ ഗ്രേസ്, അല്ലെങ്കിൽ പ്രഭുക്കന്മാരാണെങ്കിൽ അത് ഹിസ് ഗ്രേസ് എന്ന് നമ്മൾ വായിക്കാം. അപ്പൊ HG എന്ന് കണ്ടാല് അത് മനസ്സിലാക്കണം, അത് ദീക്ഷ എടുത്തവരാണ്, അവരെയാണ് ഈ പേരില്. പിന്നെ ഇതാണെങ്കിലോ ജയപതാക സ്വാമിയെ പോലുള്ള സന്യാസിമാരെയാണ് എന്തായി വിളിക്കുന്നത്, ഹിസ് ഹോളിനസ് എന്ന് വിളിക്കുന്നത്. പ്രഭുപാദർക്ക് മാത്രം അർഹതപ്പെട്ട ഒരു പേരാണ് കൃഷ്ണകൃപ മൂർത്തി. കൃഷ്ണന്റെ കൃപ കിട്ടിയ മൂർത്തി അല്ലേ, അതായിട്ട് ആ പേരായിട്ട് വരുന്നു. ഗുരുവിനെ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അഭിസംബോധന ചെയ്യണം. ഒരാളുടെ ഗുരുവിനെ കുറിച്ച് പരസ്യമായി സംസാരിക്കുമ്പോൾ പൂർണ്ണമായ സംബോധന രീതിയാണ്, അഭിസംബോധന രീതിയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ശ്രീല പ്രഭുപാദരെ കുറിച്ച് നമ്മൾ
പറയുമ്പം എന്താണ് പറയുന്നത്, അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ചേർത്ത് വേണം മുഴുവൻ പേരോടുകൂടി വേണം പറയാൻ. അതായത് കൃഷ്ണ കൃപാമൂർത്തി എന്ന് പറഞ്ഞിട്ട് വേണം പ്രഭുപാദരുടെ ശ്രീ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ എന്ന് പറയുന്നത്. അതേപോലെ ഹിസ് ഹോളിനെസ് എന്ന് പറഞ്ഞിട്ടാണ് ജയപതാക സ്വാമി പ്രഭുപാദർ എന്ന് പറയുന്നത്. അപ്പം നമ്മളെ പോലുള്ള ഇതാണ് ദീക്ഷ എടുത്തവരാണെങ്കിൽ ഹിസ് അല്ലെങ്കിൽ ഹർ ഗ്രേസ് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ആ പേര് പറയും. എല്ലാം നമ്മൾ പറയുന്ന എല്ലാം ദീക്ഷാ നാമങ്ങളാണ് പറയുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ഇതില് ദീക്ഷാ നാമങ്ങളാണ്. ഹിസ് ഗ്രേസ് ആണെങ്കിലും ഹർ ഗ്രേസ് ആണെങ്കിലും ഹിസ് ഹോളിനെസ് ആണെങ്കിലും കൃഷ്ണ കൃപാമൂർത്തി പ്രഭുപാദരുടെ ആണെങ്കിലും നമ്മളെല്ലാം ചേർത്ത് പറയുന്ന പേര് ദീക്ഷാ നാമങ്ങളായിരിക്കും പറയുക. അപ്പൊ അതാണ് അവർക്ക് നൽകിയിട്ടുള്ള അവരുടെ പേരിന്, അത് അവർക്ക് നൽകിയിട്ടുള്ള പേര് അവരുടെ ഏറ്റവും ഒരു സമ്പത്തായിട്ടാണ് കണക്കാക്കുന്നത് അല്ലേ. അപ്പൊ ആ സമ്പത്ത് ആ സമ്പത്ത് മുഴുവൻ നമ്മൾ പറഞ്ഞു വേണം അവരെ അഭിസംബോധന ചെയ്യാൻ എന്നാണ് പറയുന്നത്. അപ്പം ജയപതാക സ്വാമി പ്രഭുപാദരെ അഭിസംബോധന ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ മുഴുവൻ ദീക്ഷാനാമം ചൊല്ലി വേണം നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഗുരുവിനെ കുറിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കുമ്പോഴും പൂർണ്ണമായിട്ടുള്ള പേര് പറഞ്ഞ് വേണം പറയാനായിട്ട്. നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോ നമ്മള് പ്രഭുവെന്നോ അല്ലെ പ്രഭുജി എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കും. പക്ഷെ പ്രഭുവിനെ കുറിച്ച് വേറൊരാളോട് സംസാരിക്കുമ്പോ അദ്ദേഹത്തിന്റെ മുഴുവൻ നാമം ദീക്ഷാ നാമം ചൊല്ലി വേണം പറയാനായിട്ട്, പറഞ്ഞു വേണം അഭിസംബോധന ചെയ്യാൻ, അല്ലെങ്കിൽ സംസാരിക്കാം. പിന്നെ വരുന്ന ദൈവ സഹോദരന്റെ പേരിന് മുമ്പ് ശ്രീമാൻ എന്ന് വിളിക്കാം. ഇപ്പൊ ഹർ ഗ്രേസ് അല്ലെങ്കിൽ ഹിസ് ഗ്രേസ് എന്ന് പറഞ്ഞില്ലെങ്കിൽ എന്ത് വിളിക്കണം? നമ്മൾ സാധാരണ നമ്മളുടെ ഇവിടെ പറയുന്നുണ്ട് ശ്രീമാൻ ശ്രീമതി എന്നല്ലേ. അപ്പൊ ശ്രീമാൻ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ശ്രീമതി എന്ന് വിളിക്കാം. അതേസമയം ഒരു ബ്രഹ്മചാരിയുടെ പേരിന് മുമ്പ് ഏത് ചേർക്കണം? ബ്രഹ്മചാരി എന്ന പദം ചേർത്തിരിക്കണം എന്നുള്ളതാണ്. ബ്രഹ്മചാരികളൊക്കെ പേര് പറയുമ്പോ ബ്രഹ്മചാരി അല്ലെ, അത് കഴിഞ്ഞിട്ട് അവരുടെ പേരെന്താന്ന് വെച്ചാല് അത് പറയുക എന്നുള്ളതാണ്. അപ്പൊ ബ്രഹ്മചാരിയുടെ പേരിന് മുന്നേ ബ്രഹ്മചാരി എന്ന് ചേർക്കുക. ദൈവ സഹോദരന്റെ പേരിന് മുന്നേ നമുക്ക് ശ്രീമാൻ അറിഞ്ഞുവിടെങ്കിൽ ശ്രീമാൻ എന്നും ചേർക്കാം, ശ്രീമതി എന്നും ചേർക്കാം. ഉദാഹരണത്തിന് കൃഷ്ണദാസ ബ്രഹ്മചാരി, ഒരു ഗൃഹസ്ഥനെ ബ്രഹ്മചാരി എന്ന് പറയുമ്പോൾ കൃഷ്ണദാസ ബ്രഹ്മചാരി അല്ലെങ്കിൽ ബ്രഹ്മചാരി കൃഷ്ണദാസ് എന്ന് നമ്മൾ പറയും. അതേപോലെ ഒരു ഗൃഹസ്ഥന് അധികാരി എന്ന പദവും ഒരു സന്യാസിയെ മഹാരാജ്, സ്വാമി അല്ലെങ്കിൽ ഗോസ്വാമി എന്ന പദം ചേർത്ത് അഭിസംബോധന ചെയ്യാം. നമ്മൾ ഗോസ്വാമിമാരെന്നാ പറയുന്നത് അല്ലെ. രൂപ ഗോസ്വാമി അല്ലെ, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി എന്നാണ് പറയുന്നത്. സന്യാസി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഗുരു മഹാരാജ് എന്നാണ് പറയുന്നത് അല്ലെ, ഗുരു മഹാരാജ് എന്നാ പറയുന്നത്. അല്ലെങ്കിൽ എന്താണ് പറയുന്നത്? ജയപതാക സ്വാമി പ്രഭുപാദ് എന്നാ പറയും അല്ലെ, ജയപതാക സ്വാമി പ്രഭുപാദ്. അപ്പൊ സ്വാമി എന്നും പറയുന്നതെല്ലാം ബഹുമാന സൂചകമായിട്ടുള്ള നാമങ്ങളാണ്. മഹാരാജ് എന്ന് പറയുന്നത്. പിന്നെ ഏതാണ്? ഒരു ഗൃഹസ്ഥന് പറയുന്ന പേര് അതിന്റെ കൂടെ ചേർക്കുന്നത് അധികാരി. ഗൃഹസ്ഥാശ്രമത്തിലുള്ളവരെ എന്ത് പേരിന് വിളിക്കും? അധികാരി എന്ന പേരിലാണ് അവരെ സംബോധന ചെയ്യുന്നത്. അധികാരി മുമ്പൊക്കെ നമ്മൾ ഇവിടെ നമ്മുടെ നാട്ടില് അതാണ് ഉന്നത പദവികളുള്ള പിന്നെ അവരെല്ലാം അധികാരി എന്നൊക്കെ വിളിക്കാറുണ്ടായിരുന്നു അല്ലേ. കൃഷ്ണ മഹാരാജാക്കന്മാരുടെ ഭരണം ഉണ്ടായിരുന്ന കാലഘട്ടത്തില് ഓരോരുത്തരുടെ സ്ഥാനത്തില് അധികാരി എന്നുള്ള നാമമൊക്കെ അപ്പോഴുണ്ടായിരുന്നു. കൃഷ്ണ അപ്പൊ ഒരു ഗൃഹസ്ഥ ആശ്രമിയായിട്ടുള്ള വൈഷ്ണവനെ, ഇതൊക്കെ വൈഷ്ണവർക്കാണ് ബാധകം. ഗൃഹസ്ഥാശ്രമിയായിട്ടുള്ള വൈഷ്ണവനെ ഏത് നാമത്തിൽ സംബോധന ചെയ്യാം? അധികാരി എന്ന നാമത്തില്. അതേസമയം ഒരു ബ്രഹ്മചാരിയാണ് എങ്കിൽ അതാണ് ബ്രഹ്മചാരി എന്നുള്ള നാമം അതിൽ ചേർക്കണം. പിന്നെ സന്യാസിയാകുമ്പോ അദ്ദേഹത്തെ മഹാരാജ് അല്ലെങ്കിൽ സ്വാമി എന്ന് വിളിക്കാം. അല്ലെങ്കിൽ ഏതാണ്? ഗോസ്വാമി. എല്ലാം നമ്മളെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച ആളിനെയാണ് നമ്മൾ ഗോസ്വാമി എന്ന് വിളിക്കുന്നത് അല്ലെ. സ്വാമി എന്ന് വിളിക്കുന്നത് സ്വാമിയെ ശരണായപ്പ അല്ലെ. സ്വാമി എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഉന്നത
ഏതാണ് അതീന്ദ്രിയ തലത്തിൽ എത്തുന്നവരെയാണ് നമ്മൾ സ്വാമി എന്ന് വിളിക്കുന്നത് അല്ലെ. അപ്പൊ അതീന്ദ്രിയതയിൽ എത്തുന്നവരെയാണ് സ്വാമി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇതാണ് ഓരോ നാമങ്ങൾ. ഹരേ കൃഷ്ണ. അപ്പൊ അത് നമ്മൾ നോക്കി പഠിക്കുക. ഇനി വരുന്നത് വൈഷ്ണവരെ കുറിച്ച് ശ്രീല രൂപ ഗോസ്വാമി ഉപദേശാമൃതത്തില് പറഞ്ഞ കാര്യം നമ്മൾ പഠിച്ച കാര്യമാണ് അല്ലെ. അത്തരമൊരു ഭക്തനെ ഭൗതിക കോണിൽ നിന്ന് കാണരുത്. തീർച്ചയായും ഒരു ഭക്തന്റെ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ച ശരീരം, മോശമായ നിറം, വികലമായ ശരീരം, അല്ലെങ്കിൽ രോഗബാധിതമായ അല്ലെങ്കിൽ ബലഹീനമായ ശരീരം എന്നിവ എപ്പോഴും അവഗണിക്കണം. അപ്പൊ നമ്മൾ ഇതിലാണ് ഒരു ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചതാണ്, ഒരാളിന്റെ രൂപം കണ്ടിട്ടല്ല നമ്മൾ ബഹുമാനം കൊടുക്കേണ്ടത് അല്ലെ. അപ്പൊ ചില വൈഷ്ണവരൊക്കെ എന്താണ് അങ്ങേയറ്റം ഇതാണ് മോശമായിട്ട് വസ്ത്രധാരണം ചെയ്ത് സന്യാസിയെ പോലെ ജീവിക്കുന്നവരുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഹരിദാസ് ഠാക്കൂറിനെയൊക്കെ നോക്കിയാല് അദ്ദേഹമൊക്കെ എന്താണ് വളരെ നന്നായിട്ടൊന്നും വസ്ത്രം ധരിച്ചല്ല അദ്ദേഹമൊക്കെ. എന്ന് വെച്ചാല് ചിലപ്പോ മുഷിഞ്ഞ വസ്ത്രങ്ങളായിരിക്കാം. കാരണം എന്താണ്, അവർ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും ഒട്ടും തന്നെ ശ്രദ്ധിക്കാത്തവരാണ് അല്ലെ. നമ്മളാണ് അതൊക്കെ ശ്രദ്ധിക്കുന്നത്. നമ്മൾ കാരണം എന്താണ്, നമ്മൾ അങ്ങനെ അതീന്ദ്രിയ തലത്തിലൊന്നും എത്തിയില്ല. അങ്ങനെയുള്ളവര് നമ്മൾ ഡ്രസ്സിലൊക്കെ ശ്രദ്ധ വരും. അപ്പൊ പല സന്യാസിമാരായിട്ടുള്ള ആചാര്യന്മാരും എന്ത് ചെയ്യുന്നുണ്ട്, ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലൊന്നും അവർ താല്പര്യം കാണിക്കാറില്ല. കാരണം അവരുടെ മനസ്സ് മുഴുവൻ ആരിൽ ലയിച്ചിരിക്കുകയാണ്, ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൊണ്ട് പുറത്ത് ഉള്ള കാര്യങ്ങൾക്കൊന്നും അവർ പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പൊ മാനസികമായിട്ടുള്ള അവരുടെ വികാസം, സെൻസസിനെ എല്ലാം അവർ നിയന്ത്രിച്ച് ഭൗതികമായിട്ടുള്ള ഒന്നിനോട് ഒരു ആകർഷണവും തോന്നാത്ത തലത്തിലെത്തിയവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ കാണുമ്പോ നമുക്ക് അവരോട് ഏത് തോന്നരുത്, ഒരു സഹതാപമോ വെറുപ്പോ അങ്ങനെ ഒന്നും നമുക്ക് തോന്നാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതെല്ലാം ഭൗതികമായിട്ടുള്ള വീക്ഷണകോണിൽ ഭക്തനെ കാണുന്നതിന് തുല്യമായിട്ട് മാറും. അതുകൊണ്ട് എന്താണ്, ചിലപ്പോൾ ചിലര് താഴ്ന്ന ജാതിയിൽ ജനിച്ചവരായിരിക്കാം, പക്ഷെ ആത്മീയമായിട്ട് വളരെ ഉയർന്നവരായിരിക്കും, ഉന്നത തലത്തിൽ എത്തിയവരായിരിക്കും. അപ്പൊ അത് കാരണം എന്താണ്, അയാൾ ഒരു താഴ്ന്ന കുടുംബത്തിൽ ജനിച്ച ആളല്ലേ എന്നുള്ള രീതിയിൽ ഇപ്പൊ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരെ ഉയർന്ന സന്യാസിമാരായിട്ട് കണക്കാക്കാവൂ എന്ന് ഇല്ല, നിയമമില്ല. ഇപ്പൊ ശ്രീല പ്രഭുപാദർ ഹിപ്പികളെയൊക്കെയാണ് മാറ്റിയെടുത്ത് ശുദ്ധ ഭക്തരാക്കി മാറ്റിയത് അല്ലെ. അതേപോലെ തന്നെ വിദേശികളെല്ലാം ക്രിസ്ത്യാനികളായിരുന്നു. നമ്മുടെ ഗുരു മഹാരാജ് ജർമ്മൻകാരനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മതം എന്ത് തന്നെ ആയിരുന്നിരിക്കണം, ക്രിസ്തു മതം തന്നെ ആയിരുന്നിരിക്കണം അല്ലെ. അവിടെ നിന്നാണ് അദ്ദേഹം എവിടോട്ട് വന്നത്, വൈഷ്ണവ മതത്തിലേക്ക് മാറിയത്. അപ്പൊ മതം വേറെയാണ്, അല്ലെങ്കിൽ നീചകുലത്തിൽ ജനിച്ചു എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഭക്തനാകാൻ സാധിക്കത്തില്ല എന്ന് പറയാൻ പാടില്ല. നമ്മൾ തന്നെ ഭാഗവതത്തിൽ പഠിക്കുന്നുണ്ട്, ശ്രീകൃഷ്ണനെ സ്വീകരിക്കാനായിട്ട് ദ്വാരക നഗരിയിൽ ഭഗവാൻ ഹസ്തിനപുരത്ത് മഹാഭാരത യുദ്ധമെല്ലാം കഴിഞ്ഞ് പോയപ്പോൾ എത്തിയവരുടെ കൂട്ടത്തില് വലിയ വാഹനങ്ങളിൽ എത്തിച്ചേർന്ന വേശ്യകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ തൊഴിൽ വേശ്യത്വം ആയിരുന്നെങ്കിലും അവരെന്തായിരുന്നു, ശുദ്ധ ഭക്തരായിരുന്നു എന്നാണ്. അപ്പൊ അവിടെ തൊഴിൽ ഒരു പ്രശ്നമല്ല അല്ലെ. അതേപോലെ കുബ്ജ, നമ്മൾ ദ്വാരകയിൽ മധുരയിൽ ഭഗവാൻ എവിടെയാണ് വൃന്ദാവനത്തിൽ നിന്ന് പോയപ്പോ, ഗോകുലത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയപ്പോ അവിടെ ആരെ കണ്ടു, വഴിയിൽ കുബ്ജയെ കണ്ടു അല്ലെ. ഏതാണ്, കൂനി അല്ലെ, പല കൂനികളുള്ള വിരൂപയായിട്ടുള്ള സ്ത്രീ ആയിരുന്നു. അപ്പൊ കംസന് സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന, ലേപനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ത്രീ ആയിരുന്നു. അങ്ങനെ കൊണ്ടുപോയ വഴിക്കാണ് കുബ്ജയെ കണ്ടത്. അപ്പൊ കുബ്ജയോട് ആവശ്യപ്പെട്ട് ഈ സുഗന്ധദ്രവ്യങ്ങൾ ആർക്കാ? അപ്പൊ പറഞ്ഞു ഹംസന്, മഹാരാജാവിന്. അതെനിക്ക് തന്നൂടെ എന്ന് ചോദിച്ചപ്പോ അതിനെന്താ തരാലോ എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, കുബ്ജ എല്ലാം ഭഗവാന് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് കുബ്ജയെ എന്താണ് കാലിൽ ചവിട്ടി എന്താണ് നിവർത്തി കൂനെല്ലാം പോയി സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയായിട്ട്
മാറ്റിയത് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ എന്താണ് ഭഗവാൻ എന്താണ് അതൊന്നും പ്രശ്നമല്ല. നിറവും അല്ല, കുലവും അല്ലെ, ആഭിജാതിത്യവും ഒന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. കാരണം എന്താണ്, അദ്ദേഹത്തിന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ള എന്താണ്, ഇതെല്ലാം എൻ്റെ അംശങ്ങളാണ് അല്ലെ, എൻ്റെ അംശങ്ങളായിട്ടുള്ള ആത്മാക്കളാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്നു, ഏത് ഭക്തനെ കണ്ടാലും അവരുടെ കുലമോ നിറമോ അല്ലെങ്കിൽ ശരീരമോ അല്ലെ, മോശമായിട്ടുള്ള വസ്ത്രധാരണ രീതിയോ, മോശമെന്ന് പറഞ്ഞ സഭ്യമായിട്ടുള്ള രീതിയിലാണ്, അസഭ്യമായിട്ടുള്ള രീതി അല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ എല്ലാം ഏതാണ് പഴയതായിട്ടുള്ള, നമുക്കറിയാം ആരാണ് പോയത്, കുചേലൻ അല്ലെ, കുചേലന്റെ പേരെന്താണ്, സുദാമ അല്ലെ. സുദാമ ഭഗവാനെ കാണാൻ പോയതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണ് കുചേലവൃത്തം, വഞ്ചിപ്പാട്ട്. അപ്പൊ അതിൽ നമ്മൾ നല്ലൊരു വിവരണം അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ എന്താണ് നോക്കിയിരുന്നത്, ഭക്തിയാണ് നോക്കിയത് അല്ലെ, അല്ലാതെ സുദാമയുടെ വേഷമല്ല നോക്കിയിരുന്നത്, ഭക്തി. അപ്പൊ നമ്മൾ ഒരു ഭക്തനെ കാണുന്നത് ഭൗതിക വീക്ഷണകോണിൽ നിന്ന് ആയിരിക്കരുത്. അയാൾ എത്രത്തോളം ഭക്തിയിൽ എന്താണ് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് നമ്മൾ നോക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചത്. ശ്രീല പ്രഭുപാദർ അതിൽ വിസ്തരിച്ച് അതിനെ എന്ത് കൊടുത്തിട്ടുണ്ട്, വിശകലനം ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഭാവാർത്ഥം കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മോശം രൂപം, താഴ്ന്ന ജനനം, താഴ്ന്ന വിദ്യാഭ്യാസം തുടങ്ങിയ എല്ലാ ശാരീരിക വൈകല്യങ്ങളും അവഗണിക്കണം. അപ്പൊ ശരീരത്തിനല്ല അവിടെ പ്രാധാന്യം. പിന്നെ നമ്മൾ പഠിച്ചതല്ലേ, ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമല്ല അല്ലെ. ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്നതാണ്, ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമല്ല എന്നുള്ള വസ്തുത നമ്മൾ പഠിക്കുന്നു. അതിനാണ് പ്രാധാന്യം. അതേപോലെ തന്നെ അക്കാഡമിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം, കോളേജിൽ ഡിഗ്രി എടുത്തോ PhD എടുത്തോ എന്നൊക്കെ നോക്കുന്നതല്ല അല്ലെ. അപ്പൊ PhD ഉണ്ടായിരുന്നാലും ആളെന്താകണമെന്നില്ല, നല്ല ഭക്തനാകണമെന്നില്ല. അതേസമയം ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത, നമ്മൾ അതും പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. തെക്കേ ഇന്ത്യയിൽ ചൈതന്യ മഹാപ്രഭു എത്തിയപ്പോ ശ്രീരംഗ ക്ഷേത്രത്തില് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലെ, ഭഗവത്ഗീത തല കീഴായിട്ട് പിടിച്ച് വായിച്ചുകൊണ്ടിരുന്ന കണ്ണീരൊഴുക്കുന്ന ഒരു ഭക്തനെ ചൈതന്യ മഹാപ്രഭു കാണുകയുണ്ടായി അല്ലെ. അപ്പൊ ചോദിച്ചു, ഇതിൽ ഏതാണ് ഇഷ്ടം, ഏറ്റവും ഇഷ്ടം? അപ്പൊ എന്താ, എല്ലാവരും കളിയാക്കുന്നുണ്ട്, തെറ്റായിട്ട് വായിക്കുന്നു, തലകീഴായിട്ട് പുസ്തകം പിടിച്ചിരിക്കുന്നു. ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തെ വീക്ഷിച്ചിട്ട് അടുത്ത് പോയി ചോദിച്ചു, എന്താ വായിക്കുന്നത്? അത് ഭഗവത്ഗീത. നന്നായിട്ട് വായിക്കാൻ അറിയാമോ എന്ന് പറയുമ്പോ, ഇല്ല എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ഗുരു പറഞ്ഞിട്ടുണ്ട് എല്ലാ ദിവസവും ഇവിടെ വന്ന് ഭഗവത്ഗീത വായിക്കണമെന്ന്. ഗുരുവിന്റെ നിർദ്ദേശം ഞാൻ പാലിക്കുന്നു, അല്ല എനിക്ക് വിദ്യാഭ്യാസമൊന്നും ഇല്ല എന്ന് പറയുകയുണ്ടായി. പക്ഷെ ഏതാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചപ്പോ, ഏത് ഭാഗം ഇഷ്ടമെന്ന് ചോദിക്കുമ്പോ പറയുന്നുണ്ടായിരുന്നു, ഭഗവാൻ അർജുനന്റെ സാരഥിയായിട്ട് നിൽക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാണ്. എന്ന് വെച്ചാൽ ഭഗവാൻ അത്രയ്ക്ക് സുഹൃത്തായിട്ട് അല്ലെ, സുഹൃത്തായിട്ട്. സാരഥി എന്ന് പറയുമ്പോൾ ഏറ്റവും മോശമായിട്ടുള്ള ഒരു സ്ഥാനമായിട്ടാണ് യുദ്ധത്തിൽ വരുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ഒരു സാരഥി, അത്രയ്ക്ക് ഭഗവാന് ഭക്തനെ സ്നേഹിക്കാൻ കഴിയും, കാരുണ്യവാനാണ്, അത്രയ്ക്ക് നല്ലൊരു സുഹൃത്താണ് എന്നൊക്കെ സ്ഥാപിക്കുന്നതാണ്. ഭീഷ്മർക്കും ഇതായിരുന്നു ഇഷ്ടം. പാർത്ഥസാരഥി രൂപത്തിലാണ് ഭീഷ്മർ ഭഗവാന് പ്രാർത്ഥിച്ചിരുന്നത്, വണങ്ങിയിരുന്നത്. അതുകൊണ്ടാണ് യുദ്ധക്കളത്തില് ഭീഷ്മർ എന്ത് ചെയ്ത് എതിർ ദിശയിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണനെ കണ്ട് ആസ്വദിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. വീരരസം അവിടെ കാണുന്ന. അപ്പൊ പാർത്ഥസാരഥി രൂപം ആണ് ഇഷ്ടപ്പെട്ടിരുന്നത്. അങ്ങനെ ഭീഷ്മർ പാർത്ഥസാരഥി വൈകുണ്ഠത്തിലാണ് എത്തപ്പെട്ടത് എന്നാണ്. മനസ്സ് പാർത്ഥസാരഥി രൂപത്തിലായത് കാരണം വൈകുണ്ഠത്തിലെ പാർത്ഥസാരഥി അവിടെയാണ് എത്തിപ്പെട്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, വിദ്യാഭ്യാസം അതൊന്നും നമ്മുടെ പ്രശ്നമല്ല, നമ്മുടെ ഭക്തി മാത്രമാണ് ഇതാണ് കണക്കാക്കുന്നത്. ഭഗവാനെ സേവിക്കുന്ന ഏതൊരു വൈഷ്ണവനെയും വിശുദ്ധമായി കണക്കാക്കണം. അപ്പോ വേഷവിധാനങ്ങളും ഒന്നും വിദ്യാഭ്യാസവും കുലവും ഒന്നും അല്ല നമ്മൾ കണക്കിലെടുക്കേണ്ടത് അവരുടെ ഭക്തി മാത്രമാണ്. ഒരു വൈഷ്ണവനെ ഒരു പ്രത്യേക ജാതിയിലോ മതത്തിലോ ജനിച്ചവനായി കണക്കാക്കുകയോ സാധാരണക്കാരനാണെന്ന് കരുതുകയോ ചെയ്യുന്നത്
നരകതുല്യമായ മാനസിക അവസ്ഥയാണെന്ന് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ്, ഒരു വൈഷ്ണവനെ കണ്ടാൽ അവൻ എന്താണ് ചണ്ടാളനാണ്, അല്ലെങ്കിൽ അവൻ എന്താണ് താഴ്ന്ന ജാതിയിൽ ജനിച്ചവനാണ്, അവൻ ശൂദ്രനാണ് എന്നൊക്കെ പറയുന്നത് എന്താണ്, അത് അയാളെ അപമാനിക്കലാണ്, അല്ലെ? വൈഷ്ണവനെ അപമാനിക്കലാണ്. അതേപോലെ അയാൾ ഒരു സാധാരണക്കാരനെന്ന് വിചാരിച്ച് അങ്ങനെ പറയുന്നത്. ഒരു ഭക്തനായിട്ട് അദ്ദേഹത്തെ വൈഷ്ണവനായിട്ട് കണക്കാക്കുന്നില്ല. അപ്പൊ ഭഗവാനെ തന്നെ ആരാണ് ഹസ്തിനപുരത്തും ഒക്കെ പലരും എന്താണ് ഭഗവാനാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല, അല്ലെ? വെറും ഒരു മനുഷ്യനായിട്ടാണ് ദുര്യോധനനും ഒക്കെ കണക്കാക്കിയിരുന്നത്, അല്ലെ? ധൃതരാഷ്ട്രരും ദുര്യോധനനും ഒക്കെ. പക്ഷെ ഭഗവാനാണെന്ന് കണക്കാക്കിയിരുന്ന പാണ്ഡവർ, വിതുരർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്, ഭീഷ്മർ, അല്ലെ? അങ്ങനെയുള്ളവരെല്ലാം ഭഗവാനായിട്ട് കണ്ട് ആരാധിച്ചു. അപ്പൊ മനുഷ്യരൂപത്തിൽ എത്തിയത് കൊണ്ട് ഭഗവാനായിട്ട് കണക്കാക്കിയിരുന്നില്ല. ഇവിടെ എന്താ, ഭക്തനായിട്ട് ജാതി നോക്കി കുലം നോക്കി എന്താണ് സാധാരണക്കാരനാണെന്ന് കരുതുന്നത് എന്തായിട്ടാ പറയുന്നത്, നമുക്ക് നരകത്തിൽ പോകേണ്ടി വരും എന്നാണ്. നരകതുല്യമായ മാനസികാവസ്ഥയാണ് എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ഒരു പാപം, ഹൃദയം എന്താണ് മാലിന്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നമ്മൾ അങ്ങനെ ഭക്തനെ കാണുന്നത്. അപ്പൊ നരകം തുല്യമായിട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ ഫലം നരകത്തിൽ പോകേണ്ടി വരും എന്ന് തന്നെ കണക്കാക്കാം. പാപം ചെയ്യുന്ന ആളായിട്ട്, വൈഷ്ണവ അപരാധമായിട്ട് അതിന് കണക്കാക്കാം. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം, അല്ലെ? ഹരേ കൃഷ്ണ. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വൈഷ്ണവൻ അടുത്തെന്താണ്, കുളിക്കുമ്പോഴോ പ്രസാദം ആദരിക്കുമ്പോഴോ അദ്ദേഹത്തിന് എപ്പോഴൊക്കെ വൈഷ്ണവരെ വണങ്ങണം എന്ന കാര്യമാണ് അടുത്തത്. എപ്പോഴൊക്കെ വണങ്ങണം, എപ്പോഴൊക്കെ വണങ്ങണ്ട എന്നുള്ള കാര്യമാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധു